Praise the Lord. Hallelujah. സഹോദരങ്ങളെ, ഇന്ന് ആഗോള സഭയിലെ വലിയൊരു വിശുദ്ധന്റെ തിരുനാൾ ഇന്ന് നമ്മൾ ആഘോഷിക്കുകയാണ്. ഭാരതത്തിന്റെ രണ്ടാമത്തെ അപ്പസ്തോലനായ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറുടെ. സഹോദരങ്ങൾ, ഒരു പ്രൊഫസർ ഇഗ്നേഷ്യസ് ലയോള എന്ന ഒരു പ്രൊഫസർ, ആ പ്രൊഫസർ ഫ്രാൻസിസിൽ സാധാരണക്കാരനായ ഒരു വിദ്യാർത്ഥിയിൽ അവന്റെ അഭിഷേകം തിരിച്ചറിഞ്ഞു. ഇഗ്നേഷ്യസ് ലയോള പറഞ്ഞു, മോനെ, ഒരു ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? സഹോദരങ്ങൾ, ഒറ്റ വചനമാണ് ഈ വചനം. വലിയ ഒരു വിശുദ്ധനിലേക്ക് ആ വചനം ഒരു വലിയ വിശുദ്ധനെ ശരിക്കും രൂപാന്തരപ്പെടുത്തി. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇന്ന് പ്രിയ സഹോദരങ്ങളെ, ഈ ഒറ്റ വചനത്തിന്റെ ശക്തിയാൽ ജീവിതം തന്നെ മാറ്റപ്പെട്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇന്നും ഗോവയിലെ അഴുകാത്ത ശരീരം നമുക്ക് അറിവുള്ളതാണല്ലോ സഹോദരങ്ങളെ. അതുകൊണ്ട് ഇന്ന് നോമ്പിന്റെ ദിനങ്ങളിലൂടെ നമ്മൾ യാത്രയാകുമ്പോൾ ഈ വചനം ഗ്രേഷ്യസ് ലയോള നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഗ്രേഷ്യസ് ലയോള ഫ്രാൻസിസിനോട് പറഞ്ഞത് ഇന്ന് നമ്മോട് ഈശോ പറയുന്നുണ്ട്. മകനെ, ഒരുവൻ സ്വന്തം മോനെ നിന്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ നിനക്ക് എന്ത് പ്രയോജനം? ഈ ആത്മാവിന് പകരമായിട്ട് നീ എന്ത് കൊടുക്കും? ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. അച്ഛൻ്റെ ധ്യാനകേന്ദ്രം, നമ്മുടെ ഈ ഒരു ശുശ്രൂഷയുണ്ടല്ലോ, സെൻറ്റ് മേരീസ് ധ്യാനകേന്ദ്രത്തിലെ മധ്യസ്ഥ പ്രാർത്ഥന ആലയമാണിത്. നമ്മുടെ കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് ഇന്നലെ തുടങ്ങി നമ്മുടെ ശുശ്രൂഷകൾ ഇവിടെ ആരംഭിച്ചു. കുറച്ച് പേർക്കാണ് നമ്മുടെ സൗകര്യമുള്ളത്, ഒരു 19 പേരൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ വരാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് വരാവുന്നതാണ്. വ്യാഴാഴ്ച വരുന്ന വ്യാഴാഴ്ച നമുക്ക് പ്രത്യേകിച്ച് വിവിധങ്ങളായ തടസ്സങ്ങളാൽ ബന്ധിക്കപ്പെട്ട ജീവിതങ്ങൾ കൂടുതൽ പ്രാപിക്കുന്നതിന് വേണ്ടിയാണ് ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് വരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ചുമ്മാ വരരുത്, നന്നായി പ്രാർത്ഥിച്ച് ഒരുങ്ങി ഒരു രണ്ട് മൂന്ന് ജപമാലയൊക്കെ ചൊല്ലി നമുക്ക് ഇങ്ങനെയാണ് ശുശ്രൂഷ 9 ആരംഭിച്ച് കൃത്യം 1 കൊണ്ട് എല്ലാ ശുശ്രൂഷയുടെ അവസാനിക്കുന്ന വിധത്തിലാണ് നമ്മൾ കുറച്ച് കാലത്തേക്ക് നമ്മൾ ക്രമീകരിക്കുന്നത്. നിങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ പ്രത്യേകമായിട്ട് വരുന്ന വ്യാഴാഴ്ചക്ക് ഇപ്പം ക്ഷണിക്കുന്നത് എന്തിനാണെങ്കിൽ ശരിക്കും നമ്മൾ പ്രാർത്ഥിച്ചു ഒരുക്കുവാനാണ്. ചുമ്മാ വരില്ല, ഇതൊരു ഡെലിവറൻസ് ശുശ്രൂഷ കേന്ദ്രമായിട്ടാണ് നമ്മുടെ ഇത് ഇതിനെ ശരിക്കും രൂപാന്തരപ്പെടുത്തുന്നത്. അപ്പോൾ ഒന്നിന് പ്രാർത്ഥിച്ചു ഒരുങ്ങി വരണം, അവിടെയാണ് വിടുതൽ ഉണ്ടാക്കുക. അസാധ്യം എന്ന് പറയുന്ന കേസുകളൊക്കെ ശരിക്കും നമ്മൾ ശരിക്കും പ്രാർത്ഥിച്ച് നിങ്ങൾ അച്ഛൻ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് ശരിക്കും വരികയാണ്. ഈശോ നമ്മുടെ പ്രശ്നങ്ങൾ ഇടപെടുന്ന കാണാൻ പറ്റും. ഹല്ലേ ലൂയ, ഹല്ലേ ലൂയ. അപ്പോൾ ഫ്രാൻസിസ് കുഞ്ഞാലിൻ്റെ പ്രത്യേകമായ എല്ലാ മാധ്യസ്ഥവും നിങ്ങൾക്ക് നേടുകയാണ്. ഫ്രാൻസിസ് സേവിയറിന്റെ നാമധാരികളായിട്ടുള്ള എല്ലാവരെയും ഈശോ പ്രത്യേകം ദിനത്തിലെ ഫ്രാൻസിസിന്റെ മധ്യസ്ഥത്തിൽ അനുഗ്രഹിക്കട്ടെ. രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, വചനത്തിന്റെ അധികാരത്തിൽ, വിശുദ്ധ പുരുഷന്റെ അടയാളത്തിൽ മുദ്ര ചെയ്യുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.